എന്തരണമെന്ന് പറഞ്ഞു. ഓഹോ, അങ്ങനെയാ വേണ്ടത്. ആ എത്ര വേണം ചോദിച്ചു, അത് നിങ്ങൾ തരുന്ന അത്രേ പറഞ്ഞു. ചേരമാ പെരുമാളുടെ പിൻഗാമിയായ രാജാവ് പറഞ്ഞു, 6 ഏക്കർ 56 സെന്റ് സ്ഥലം മുസ്ലിങ്ങൾക്ക് പള്ളി ഉണ്ടാക്കാൻ കൊടുക്കാൻ പറഞ്ഞു. ആദ്യമായി മുസ്ലിങ്ങൾക്ക് കിട്ടി കൊടുങ്ങല്ലൂര് 6 ഏക്കർ 56 സെന്റ് സ്ഥലം മുസ്ലിങ്ങൾക്ക് പള്ളി വെക്കാൻ. പള്ളി ഉണ്ടാക്കാൻ പറഞ്ഞ ഈ 14 ആളുടെ കയ്യിൽ വല്ല തുട്ടുണ്ടോ? 1956 ഗൾഫിൽ പെട്രോൾ വന്നത്, അതിന്റെ മുമ്പ് ഗൾഫൊന്നുമില്ല. ഒക്കെ തെണ്ടി നടക്കുന്ന അറബികളായിരുന്നു, പാവങ്ങളായിരുന്നു. ഈ ഈത്തപ്പഴും ഉണക്കമീനുമായിട്ട് ജീവിക്കുന്ന അറബികളായിരുന്നു പാവങ്ങള്. 56 പെട്രോൾ വന്നതിന്റെ ശേഷം ഗൾഫായി മാറിയത്. ഗൾഫ് ഉണ്ടാകുന്നത് 56 ശേഷം. ഈ അറബികളുടെ കയ്യിൽ കുറച്ച് കാരക്കയും വെള്ളവും അല്ലാതെ വേറൊന്നുമില്ല. അറബികൾ പറഞ്ഞു, രാജാവേ, പള്ളി ഉണ്ടാക്കാൻ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, നിങ്ങൾ തന്നെ അതിനൊരു പരിഹാരം ചെയ്തു തരണം. ഹിന്ദു രാജാവ് പറഞ്ഞു, ഹിന്ദുക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, നേരം വിളിക്കുമ്പോൾ കൊട്ടാരത്തിൽ ഹിന്ദുക്കളുടെ ഒരു സമ്മേളനം വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നമ്മുടെ സഹോദരന്മാര്, എന്താ പറഞ്ഞത്, നമ്മുടെ സഹോദരന്മാര് മക്കത്തുനിന്ന് വന്ന അറബികള് മുസ്ലിങ്ങള്, അവർക്ക് പള്ളി ഉണ്ടാക്കണം, നമ്മളെല്ലാവരും ഒന്ന് സഹായിക്കണം പറഞ്ഞു. അപ്പൊ അതിലൊരു ഹിന്ദു നീച്ചു നിന്നിട്ട് പറഞ്ഞു, രാജാവേ, നമ്മൾ കയ്യിന്നെടുക്കൊന്നും വേണ്ട, കൊടുങ്ങല്ലൂര് ക്ഷേത്രനഗരി എന്നാണ് പറയാ, ക്ഷേത്രനഗരിയാ, എന്റെ നാടാ കൊടുങ്ങല്ലൂര്, ക്ഷേത്രനഗരിയാ. ആ കൊടുങ്ങല്ലൂര് ഒരു കാളി ക്ഷേത്രം ഉണ്ടാക്കാൻ ഞങ്ങൾ വാതിലും കട്ടലും ഇഷ്ടികൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കല്ലും വെട്ടി വെച്ചിട്ടുണ്ട് അമ്പലത്തിന്. രാജാവ് പറയുകയാണെങ്കിൽ ആ അമ്പലത്തിന്റെ കല്ലു ഇഷ്ടിക എടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കാം, മുസ്ലിങ്ങൾക്ക് സ്വീകരിക്കാൻ തയ്യാറുണ്ടോ വെച്ചു. മാലിക് ദിനാർ പറഞ്ഞു, ഞങ്ങൾക്ക് ഏത് പള്ളി അമ്പലത്തിന്റെ ആയാലും വേണ്ടില്ല, ഞങ്ങൾക്ക് പള്ളി ഉണ്ടായാൽ മതി. ഓർമ്മ, ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയായ കൊടുങ്ങല്ലൂര് പള്ളിയുടെ കട്ടല അമ്പലത്തിന്റെ കട്ടലയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയായ കൊടുങ്ങല്ലൂരിന്റെ വെട്ടുകല്ല് അമ്പലത്തിന്റെ കാളിക്ഷേത്രത്തിന്റെ വെട്ടുകല്ലാണ്. അത് മുസ്ലിങ്ങൾക്ക് കൊടുത്തു. അപ്പൊ നമ്മൾ ബാബരി മസ്ജിദിന്റെ വിഷയത്തിലെ ഒരു ചെറിയ വിട്ടുവീഴ്ച ചെയ്തിട്ട് ഹിന്ദു സഹോദരന്മാർക്കത് കോടതി പറഞ്ഞതിൽ വേദനിച്ച് വപ്രാളപ്പെട്ട് ഇനി നെഞ്ഞത്തടിച്ച് അതിനെ പുനഃപരിശോധിച്ച് ഒരു റിവ്യൂ പെറ്റീഷനായി പോകേണ്ട ആവശ്യമൊന്നുമില്ല, അതങ്ങ് വിട്ടുകൊടുത്താളെ. ആദ്യമായിട്ട് അമ്പലത്തിന്റെ കട്ടല തന്നർ ഇവിടുത്തെ ഹിന്ദുക്കളാ. ഇതൊക്കെ ചിലപ്പോൾ നമ്മളും കൊടുത്തു എന്ന് വരുമ്പോൾ പറയുമ്പോൾ, ആ ഞങ്ങൾ അമ്പലത്തിന് കൊടുക്കാറുണ്ട്, പൂരണ്ടായ പിരിവ് കൊടുക്കാറുണ്ട്, നേർച്ച ഉണ്ടായ ഞങ്ങൾ കൊടുക്കാറുണ്ട്, ഞങ്ങളിവിടെ മറ്റേ ഇവിടെ വലിയ അമ്പലത്തിന് പിരിവ് വയ്ക്കുമ്പോൾ ഞങ്ങൾ ആദ്യന്മാരൊക്കെ 1000, 10000 കൊടുക്കാറുണ്ട് എന്നൊക്കെ പറയൊക്കെ കൊടുക്കും. പക്ഷെ ചോദിച്ചാൽ കൊടുക്കാത്തൊരു സാധനമുണ്ട്, അതെന്താണെന്നറിയോ? 14 അറബികൾ ഇവിടെ കേരളത്തിൽ നിന്ന് ഇവിടെ ഇസ്ലാമത പ്രചരണത്തിന് ഈ സൗദി അറേബ്യയിൽ നിന്ന് വന്നപ്പോ ഉണക്ക് മോനെ, അതിൽ 12 പുരുഷന്മാരും 2 സ്ത്രീകളും ഉള്ളു, 12 പുരുഷന്മാരും 2 സ്ത്രീകളും, ബാക്കി 10 ആൾക്ക് കല്യാണം കഴിക്കണം. എവിടുന്ന് കിട്ടും പെണ്ണ്? എവിടുന്ന് കിട്ടും പെണ്ണ്? ഇന്ന് ജാതിക്ക് ജാതി തന്നെ പെണ്ണ് കൊടുക്കാത്ത കാല. ആ കാലം 1400 കൊല്ലം മുമ്പേ ജാതീയത കൊണ്ട് പൊറുതിമുട്ടിയിരുന്ന കാല. അതാണ് കുമാരനാശാൻ പറഞ്ഞത്, എത്രയോ ദൂരം വഴി തെറ്റി നിൽക്കണ്ട രേഴച്ചറൂമൻ പോയി തൊപ്പിയിട്ടാൽ ചിത്രാമവേനത്തി ചാരത്തിടുന്നിട ചെറ്റും പഠിക്കണ്ട നമ്പൂരാരെ, തൊട്ടുകൂടാത്തവർ തിണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ, കെട്ടില്ലാത്തോർ തമ്മിലുണ്ണാത്തൊരിങ്ങനെ ഒട്ടല്ലഹോ ജാതി കോമരങ്ങൾ. നായര് നടക്കുന്ന വഴിയിലൂടെ ചർമ്മന് നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത കാലം, ബ്രാഹ്മണൻ നടക്കുന്ന വഴിയിലൂടെ ഇഴവര് നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത കാലം, മാറുമറക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത കാലം, വലിയ ജാതിക്കാരൻ നടക്കുന്ന വഴിയില് തായ് ജാതിക്കാരന് തുപ്പാൻ പാടില്ല, അവന്റെ കഴുത്തിൽ ചിരട്ട കെട്ടി തൂക്കുന്ന കാലം. അങ്ങനത്തെ ഒരു കാലത്ത് ഇവിടെ കയറി വന്ന മുസ്ലിങ്ങള് പറഞ്ഞു, ഇവിടുത്തെ ഹിന്ദുക്കളോട് പറഞ്ഞു, ഞങ്ങൾക്ക് 10 ആൾക്ക് കല്യാണം കഴിക്കണം, അതിന് പെണ്ണുങ്ങൾ തന്നെ വേണം, ഭാര്യമാരെ തരുമോ എന്ന് ചോദിച്ചു. രാജാവിനോടന്നെ ഇതൊക്കെ ചോദിക്കണേ, ഹിന്ദു രാജാവിനോട്. രാജാവ് പറഞ്ഞു, നാളെ നേരം വിളിക്കുമ്പോ ഞാൻ കൊട്ടാരത്തിൽ ഒരു മീറ്റിംഗ് വിളിക്കട്ടെ എന്നിട്ട് തീരുമാനം ഉണ്ടാക്കാറുണ്ട്. മീറ്റിംഗ് വിളിച്ചു. ആ മീറ്റിംഗിൽ ഹിന്ദുക്കൾ തന്നെ പങ്കെടുത്തതൊക്കെ. രാജാവ് ചോദിച്ചു, നമ്മുടെ സഹോദരന്മാര് ആ സൗദി അറേബ്യ എന്ന് വന്ന അറബികൾക്ക് 10 ആൾക്ക് പെണ്ണ് കൊടുക്കണം, ആരാണ് അവർക്ക് ഭാര്യയായി വാഴാൻ തയ്യാറുള്ളത്? ഭാര്യയായി വാഴന്നാ പോരാ, അവര് മുസ്ലിമാകും വേണം. ഹിന്ദു മുസ്ലിമും തമ്മിൽ കല്യാണം നടക്കില്ലല്ലോ കാലത്തൊന്നും, അതുകൊണ്ട് അവര് മുസ്ലിമാവണം. ആര് തയ്യാറുണ്ട്? ഈഴവ സ്ത്രീകള്, ബ്രാഹ്മണ സ്ത്രീകള്, നായർ സ്ത്രീകള്, പുലയ സ്ത്രീകള്, ജാതി നോക്കാതെ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, ഞാൻ തയ്യാറാണ്.
അങ്ങനെ ഇന്ത്യയിലെ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട പെണ്ണുങ്ങള് അംബിക എന്ന പേര് മാറ്റി ആമിന എന്നാക്കി, ശാരദ എന്ന പേര് മാറ്റി നബീസ എന്നാക്കി, കൺവെർട്ട് ചെയ്തിട്ട് മുസ്ലിമായി. മുസ്ലിങ്ങൾക്ക് പെണ്ണ് കൊടുത്തത് ഹിന്ദുക്കൾ. ഇപ്പൊ എന്റെ പേര് മുഹമ്മദ് അലി, ഫുൾ നെയിം മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി. എന്റെ വാപ്പന്റെ പേര് മുഹമ്മദ്, അതിന്റെ വാപ്പന്റെ പേര് ആലിക്കുട്ടി, അതിൻ്റെയും വാപ്പന്റെ പേര് അബ്ദുൽ ഖാദർ, അതിൻ്റെയും വാപ്പന്റെ പേര് കോയക്കുട്ടി, അതിൻ്റെയും വാപ്പന്റെ പേര് ഐ ഡോണ്ട് നോ, എനിക്കറിയില്ല. ഇത്ര തന്നെ കിട്ടാൻ ഞാൻ പെട്ട പാട് ചില്ലറല്ല. എന്റെ വാപ്പന്റെ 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 വാപ്പ ആരാന്നറിയോ? ഗോപാലകൃഷ്ണൻ. ഇങ്ങടിയതെ, ഈ സദസ്സിലിരിക്കുന്ന എല്ലാ മുസ്ലിമിന്റെയും വാപ്പാട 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 വാപ്പ ഗോപാലകൃഷ്ണൻ. മാടും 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 കാളിത്തള്ള. നമ്മളൊക്കെ ഗോപാലകൃഷ്ണന്റെ കാളിത്തള്ളടി മക്കളല്ലടോ. പറയാൻ ബേജാറുണ്ടോ നിങ്ങക്ക്? ഉണ്ടോ? ഒരു പൊലേ സ്ത്രീയുടെ മകനാന്ന് പറയാൻ വിഷമം തോന്നുന്നുണ്ടോ? ഒരു താഴ്ന്ന വർഗക്കാരിയുടെ മകനാന്ന് പറയാൻ വിഷമം തോന്നുന്നുണ്ടോ? ഇത്ര വലിയ സൗഹാർദ്ദം ഈ രാജ്യത്ത് ഹിന്ദുക്കളല്ലാതെ വേറെ ഏത് മതമാണ് ഇസ്ലാമിനോട് കാണിച്ചത്? അതിലെത്ര വിട്ടുവീഴ്ചയുടെ ഏത് അതിരി വരെ നമുക്ക് പോകുന്നതില് എന്താണ് തെറ്റുള്ളതെന്ന് ഈ നബിദിനത്തിൽ നിന്നുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതുകൊണ്ട് ചരിത്രത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നമ്മൾ വായിക്കണം. ഇവിടുത്തെ മുസ്ലിമീങ്ങൾക്ക് പെണ്ണ് കൊടുത്ത ഹിന്ദുക്കൾ, അമ്പലത്തിന്റെ കട്ടല കൊടുത്ത ഹിന്ദുക്കൾ, ഇവിടുത്തെ മുസ്ലിമീങ്ങൾക്ക് ഇസ്ലാമിക പ്രബോധനത്തിന് വന്നവർക്ക് ഒരു പള്ളിക്കല്ല സ്ഥലം കൊടുത്തത്, 58 പള്ളി പണിതിട്ടേ മാലിക്കുദ്ദീനാറ് കേരളത്തിൽ നിന്ന് പോയതായി ചരിത്രം പറയുന്നത്. ഏത്? ഈ വിഴിഞ്ഞത്തെ പള്ളി, തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്തെ പള്ളി ഉണ്ടല്ലോ, അത് മാലിക്കുദ്ദീനാറ് പണിത പള്ളിയാ, അറബി പണിത പള്ളിയാ, സ്ഥലം കൊടുത്തത് ഹിന്ദുക്കളാ. തലശ്ശേരിക്കടുത്ത ധർമ്മടത്തെ പള്ളി മാലിക്കുദ്ദീനാറ് പണിത പള്ളിയാ, സ്ഥലം കൊടുത്തതാരാ? ഹിന്ദുക്കളാ. പള്ളിക്ക് മെറ്റീരിയൽസ് കൊടുത്തതാരാ? ഹിന്ദുക്കളാ. കാസർഗോഡ് മാലിക്കുദ്ദീനാർ പള്ളി, ആ പള്ളി പണിതതാരാ? മാലിക്കുദ്ദീനാറാ. സ്ഥലം കൊടുത്തതാരാ? ഹിന്ദുക്കളാ. മറ്റുള്ള വസ്തുക്കൾ കൊടുത്തതാരാ? ഹിന്ദുക്കളാ. അങ്ങനെ 58 പള്ളി കേരളത്തിൽ പണിയുമ്പോ 58 പള്ളിക്ക് സ്ഥലം കൊടുക്കുകയും അതിനുള്ള മെറ്റീരിയൽസ് കൊടുക്കുകയും ചെയ്ത ഹൈന്ദവ സമുദായം നമുക്ക് മറക്കാൻ പറ്റുമോ? അതുകൊണ്ട് മുസ്ലിമീങ്ങളെ, മതസൗഹാർദ്ദം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ മുഖമുദ്രയാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ലോകത്തിന്റെ കാരുണ്യവാനാണെന്ന് പറഞ്ഞാ പോരാ, നമ്മുടെ ജീവിതത്തിലൂടെ അത് കാണിച്ചു കൊടുക്കണം. നമ്മുടെ ജീവിതത്തിൽ ഒരു വിട്ടുവീഴ്ചക്ക് നമ്മൾ തയ്യാറാവണം. നമ്മുടെ ജീവിതത്തിൽ അത് നമ്മൾ പ്രതിഫലിച്ച് കാണിച്ചു കൊടുക്കണം. നമ്മളിങ്ങനെ സ്റ്റേജിന്റെ മുകളിൽ കയറി വയൽ പറയാൻ വലിയ ആൾക്കാരാ, മുഹമ്മദ് നബി കാരുണ്യവാനാണ്, മുഹമ്മദ് നബി ലോകത്തിന്റെ അങ്ങനത്തെ ആളാണ് ഇങ്ങനത്തെ ആളാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ, എന്തെങ്കിലും ഒരു കരുണ ചെയ്യാൻ, എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ നമ്മൾ തയ്യാറുണ്ടോ? അതുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നീട്ടിക്കൊണ്ടു പോകുന്നില്ല സുഹൃത്തുക്കളെ. പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ സമയത്ത് നമ്മൾ വേണ്ടത് പ്രവാചകന്റെ ജീവിതം എന്താണെന്ന് കാണിച്ചു കൊടുക്കലാണ്. അതിന് പറ്റിയ ഏറ്റവും നല്ല അവസരമാണ് ഇന്ന് വീണ് കിട്ടിയത്. നാളെ ജന്മദിനമാണ് റസൂലുള്ളാന്റെ, നാളെ ഞായറാഴ്ച ജന്മദിനമാണ്. ഇന്ന് ഇന്ത്യയിലെ സുപ്രീം കോടതി നമ്മുടെ മുമ്പിലേക്കൊരു വിധി വന്നപ്പോൾ നമ്മളതിൽ അസഹിഷ്ണുത പ്രകടിപ്പിക്കരുത്, നമ്മളതിൽ അസ്വസ്ഥരാവരുത്, നമ്മളതിൽ ഏതെങ്കിലും നിലക്കുള്ള ബേജാറുകൾ ഉണ്ടാവരുത്. വിട്ടുവീഴ്ചയുടെ അങ്ങേയറ്റത്തേക്ക് നമ്മൾ തയ്യാറാകുക. ഇന്നത്തെ പഞ്ചാബ് എന്ന് പാകിസ്ഥാനിന്റെ അധീനതയിൽ കിടക്കുന്ന പഞ്ചാബ്, പണ്ട് ഇന്ത്യയിൽ കിടന്നിരുന്ന പഞ്ചാബ്, ഇന്ന് പാകിസ്ഥാൻ പഞ്ചാബ് എന്ന് പറഞ്ഞൊരു പഞ്ചാബ് ഉണ്ട്. പണ്ട് ഈ പദ്ധതി ഇന്ത്യയിലായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും വിഭജിക്കുന്നതിന് മുമ്പേ ഇന്ന് പാകിസ്ഥാനിന്റെ അധീനതയിൽ കിടക്കുന്ന ഒരു പഞ്ചാബ് ഉണ്ട്. ആ പഞ്ചാബിൽ ഇതുപോലൊരു ബാബരി മസ്ജിദ് തർക്കമുണ്ടായി. അവിടുത്തെ മുസ്ലിങ്ങൾ പറഞ്ഞു അത് പള്ളിയാണ്, അവിടുത്തെ ഹിന്ദുക്കൾ പറഞ്ഞു അത് അമ്പലമാണ്. രണ്ടു കൂട്ടരും തമ്മിൽ തർക്കമായി. തർക്കം മൂത്തു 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 അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക്
എത്തിയപ്പോൾ അവിടെ ജീവിച്ചിരുന്ന ഒരു സൂഫി പണ്ഡിതൻ ഉണ്ടായിരുന്നു. ഒരു സൂഫി പണ്ഡിതൻ ഉണ്ടായിരുന്നു. ആ സൂഫി പണ്ഡിതന്റെ അടുത്ത് എന്ന് ഹിന്ദുക്കൾ പറഞ്ഞു, പ്രഭോ അങ്ങ് ഞങ്ങൾക്ക് മധ്യസ്ഥ പറയണം, അങ്ങ് പറയുന്ന ഏത് മധ്യസ്ഥക്കും ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. ഹിന്ദുക്കൾ ആരുടെ മധ്യസ്ഥ സ്വീകരിക്കാൻ തയ്യാറാകുന്നു? ഒരു മൗലിയാരുടെ, ഒരു ആലിമിന്റെ, ഒരു സൂഫി പണ്ഡിതന്റെ. എന്താ മധ്യസ്ഥയുടെ വിഷയം? എന്താണ് അത്? പള്ളിയാണോ അമ്പലമാണോ? മുസ്ലിങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് സമ്മതാണ്. ഇത്രയും വലിയ ഔലിയാടെ അടുത്ത് അവർ ചെന്ന് പറഞ്ഞാൽ ഒരു പള്ളിക്ക് വേണ്ടി ഔലിയ പള്ളിയല്ലാതാക്കോ? അങ്ങനെ ഔലിയ വന്നു. മധ്യസ്ഥക്ക് വേണ്ടി വരുമ്പോ ഔലിയ കണ്ണങ്ങ് മൂടിക്കെട്ടി കറുത്ത ശീല കൊണ്ട് മൂടിക്കെട്ടിയിട്ട് പറഞ്ഞു, മുഖം നോക്കാതെ നടപടി എടുക്കണമെന്നല്ലേ? അതുകൊണ്ട് ഞാൻ ആരുടെയും മുഖം നോക്കുന്നില്ല, കറുത്ത ശീല കൊണ്ട് കണ്ണതാ മൂടിക്കെട്ടുകയാണ്. എന്നിട്ടാ പണ്ഡിതൻ പറയുകയാണ്, ഓ മുസ്ലിമീങ്ങളെ, നിങ്ങൾ പള്ളിയുടെ പേരിൽ തർക്കിക്കുകയാണോ? ഓ ഹൈന്ദവന്മാരെ, എന്റെ ഹിന്ദു സുഹൃത്തുക്കളെ, നിങ്ങൾ അമ്പലത്തിന്റെ പേരിൽ തർക്കിക്കുകയാണോ? എന്നാ ഞാനിതാ പറയുന്നു, അല്ലാഹു സാക്ഷിയായിക്കൊണ്ട് പറയുന്നു, ആ തർക്കത്തിലിരിക്കുന്ന കെട്ടിടം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കുക, അവരവിടെ അമ്പലമാക്കട്ടെ. ആരാ പറയണത്? ഒരു മുസ്ലിം പണ്ഡിതൻ വലിയ. ആ തർക്കത്തിലിരിക്കുന്ന കെട്ടിടം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കുക, അവരത് അമ്പലാക്കട്ടെ. ഇത് കേട്ടപ്പോ മുസ്ലിങ്ങളൊക്കെ വിറച്ചു. ഈ മൊയ്ലിയർ ഇങ്ങനെ പറയുന്നു വിചാരിച്ചിട്ടില്ല. ഇയാളെ താങ്ങി പിടിച്ചു കൊണ്ടുവന്നത് നമുക്കനുസരിച്ചൊരു ജഡ്ജ്മെന്റ് കിട്ടുവച്ചിട്ടാ. പക്ഷെ ഇപ്പൊ പള്ളി അമ്പലാക്കിക്കൊള്ളാനാ പറയണത്? ഇത് കേട്ടപ്പോ ഹിന്ദുക്കൾ പറഞ്ഞു, പ്രഭോ ഈ വിധി ഞങ്ങൾ അംഗീകരിച്ചു, ഞങ്ങൾക്ക് സന്തോഷായി, അങ്ങ് സത്യം പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു, ഞങ്ങൾക്ക് ഈ അമ്പലം വേണ്ട, ഞങ്ങളിത് പള്ളിയായിട്ട് തിരിച്ച് ഞങ്ങളുടെ മുസ്ലിങ്ങൾക്ക് തന്നിരിക്കുന്നു. ഇത് അത്ര മുമ്പ് നടന്ന സംഭവമല്ല, പാകിസ്ഥാൻ വിഭജനത്തിന്റെ മുമ്പേ. ഇന്ന് പാകിസ്ഥാനിന്റെ അധീനതയിൽ കിടക്കുന്ന പഞ്ചാബിൽ നടന്നതാണെങ്കിൽ വിട്ടുവീഴ്ചയുടെ അതിരുകൾക്ക് വില കൽപ്പിക്കാൻ മുസ്ലിങ്ങൾ തയ്യാറാവണം. നമ്മളെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത് കുന്തും ഖൈറ ഉമ്മ, ലോകത്തിലെ ഏറ്റവും നല്ല സമുദായമാണ് നിങ്ങൾ. തഅ്മുറൂന ബിൽ മഅറൂഫ്, നിങ്ങൾ നന്മ കൊണ്ട് കൽപ്പിക്കുന്നവരാൻ. വതൻഹൗന അനിൽ മുൻകർ, നിഷിദ്ധമായ കാര്യങ്ങളെ തൊട്ട് ജനങ്ങളെ തടയുന്നവരാൻ. നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മയിൽ നിന്ന് ജനങ്ങളെ തടയുന്നവരായതുകൊണ്ട് ലോകത്തിലെ പെർഫെക്റ്റ് സമുദായം നിങ്ങളാണെന്ന് ഹബീബ് പരിശുദ്ധ ഖുർആൻ പറയുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് പ്രവാചകന്റെ ജന്മദിനം, റഹ്മത്തുല്ലാലമീനായ മുത്ത് റസൂലുള്ളാന്റെ ജന്മദിനം, അത് എല്ലാവർക്കും കാരുണ്യമേകുന്ന പ്രവാചകന്റെ ജന്മദിനത്തില് നമുക്കിങ്ങനെ ഒരു പരീക്ഷണം അള്ളാഹു തരുന്നു. ഒരു സുപ്രീം കോടതി വിധിയായിട്ട് വരുന്നെങ്കിൽ ആ വിധിയെ അക്ഷരാർത്ഥത്തിൽ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ സഹോദര സമുദായത്തിന് വേണ്ടി നാം ഒരു വിട്ടുവീഴ്ചക്ക് തയ്യാറായി നേരെ ഉറപ്പിച്ചു കൊടുക്കണമെന്ന് മാത്രമാണ് വിശ്വാസികളായ സമൂഹത്തോട് എനിക്ക് പറയാനുള്ളത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മദിനം ആഘോഷിക്കുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണെന്ന് നമുക്കൊക്കെ അറിയാം. എല്ലാ തിങ്കളാഴ്ചരാവും നോമ്പ് നോക്കൽ, എല്ലാ തിങ്കളാഴ്ചയും നോമ്പ് നോക്കൽ സുന്നത്താണ്. എന്താണ് കാരണം? എല്ലാ വ്യാഴാഴ്ചയും നോമ്പ് നോക്കുക വ്രതമനുഷ്ഠിക്കൽ സുന്നത്താണ്, വലിയ പ്രതിഫലമുള്ളതാണ്. വ്യാഴാഴ്ച നോമ്പ് നോക്കുന്നതിന്റെ കാരണം എന്താണെന്ന് പ്രവാചകനോട് ചോദിച്ചപ്പോ പറഞ്ഞു, ഇങ്ങോട്ട് നോക്ക്, പിറ്റേ ദിവസം വെള്ളിയാഴ്ചയാണ്. നോക്ക് ഇങ്ങോട്ട്, പിറ്റേ ദിവസം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങൾക്ക് അത് നിസ്സാര ദിവസമല്ല. അൽ ജുമഅത്തു ഹജ്ജുൽ ഫുഖറാ ഇവൽ മസാകീൻ വ ഈദുൽ മുഅ്മിനീൻ. വെള്ളിയാഴ്ച ദിവസം ഫഖീർ പാവങ്ങളുടെ ഹജ്ജുമാണ്, വ ഈദുൽ മുഅ്മിനീൻ സത്യവിശ്വാസികളുടെ പെരുന്നാളാണ് വെള്ളിയാഴ്ച. എല്ലാ ബിരിയാണി വെക്കാൻ ഏറ്റവും നല്ല ദിവസം ശനിയാഴ്ച ഞായറാഴ്ച അല്ല, വെള്ളിയാഴ്ച. ബിരിയാണി വെക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച വെക്കണം. നിങ്ങൾ ഗൾഫ് പോയോക്ക, ഗൾഫിൽ ഏത് ഗൾഫിൽ നിന്ന്, ഖത്തറോ കുവൈറ്റോ ബഹ്റൈനോ ഒമാനോ സൗദി അറേബ്യയോ യു എ ഒ എവിടെപ്പെട്ട പണിങ്ങൾ പോയോക്ക, എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ മലയാളികൾ, ഈ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും വേണ്ടില്ല, മലയാളികൾ താമസിക്കുന്ന റൂമുണ്ടെങ്കിൽ അന്ന് അവിടെ ബിരിയാണിയാ. കാരണം വെള്ളിയാഴ്ച പെരുന്നാളാ, വെള്ളിയാഴ്ച പെരുന്നാളാണെന്ന്. ആ പെരുന്നാളാകുന്ന വെള്ളിയാഴ്ച ഏറ്റവും നല്ല ദിവസമായതുകൊണ്ട് ആ വെള്ളിയാഴ്ചയുടെ തലേ ദിവസം ഒരു നോമ്പ് നോറ്റോളൂ, അതാണ് വ്യാഴാഴ്ച നോമ്പ്. തിങ്കളാഴ്ച നോമ്പ് നോക്കാൻ പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ തിങ്കളാഴ്ച വ്രതമനുഷ്ഠിക്കുക. അപ്പൊ അനുചരന്മാർ ചോദിച്ചു, നബി എന്തിനാ ഞങ്ങൾ തിങ്കളാഴ്ച നോമ്പ് നോക്കുന്നത്, എന്താ അതിന്റെ പ്രത്യേകത? ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഫീഹി ബുലിത്തു, ആ ദിവസത്തിലാണ് എന്നെ പ്രസവിക്കപ്പെട്ടത്, എന്നെ പ്രസവിക്കപ്പെട്ട ദിവസത്തിന് പ്രത്യേകതയുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും നിങ്ങൾ വ്രതമനുഷ്ഠിച്ചിട്ട് എന്റെ ഓർമ്മ പുതുക്കണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ വർഷത്തിൽ